डियर स्टूडेंट्स नाम कई दिवस 23.2 तीयर ए पार्ट नोकी बी पार्ट नमुक नोक लेट सी वन सी टू एक्सेट्रा सी एम बी स्केलर्स एंड ई इक्वल टू सेट ऑफ ऑल वाई बिलोंग्स टू एक्स इन अ प्रोडक्ट वाई एक्स जे इक्वल टू सी जे फॉर जे इक्वल टू 1, 2, 3 अप टू एम देन द यूनिक बेस्ट अप्रोक्सीमेशन फ्रॉम ए टू एक्स इज गिवन बाय वाई इक्वल टू एक्स प्लस k1 x1 plus k2 x2 plus etc plus km xm where k1 k2 etc km form the unique solution of the equations in a product x1 x1 k1 plus etc in a product xm x1 km equal to c1 minus in a product x x1 etc in a product x1 xm k1 plus etc प्लस इन प्रोडक्ट एक्सएम एक्सएम के एम इक्वल टू सी एम माइनस इन प्रोडक्ट एक्स एक्सएम एंड ऑलसो डिस्ट बिटवीन एक्स एंड ई इक्वल टू नो के वण एक्स वण प्लस के टू एक्स टू प्लस एक्सेट्रा के एम एक्स एम कई दस नामेपोलते टीरो अब अवे वाई ईक्वल टू के वण एक्स वण प्लस के टू एक्स टू एक्स प्लस के एम एक्सएम बेस्ट अप्रोक्सीमेशन अवड़े के वण के टू डिफाइन वह ई इक्वेश नोर्म इक्वेशे अगर के वण के टू एक्स के एम अूनिक सोल्यूशन नाम कई दस इवे नाम ई डिफाइन सेट ऑफ ऑल वाई बिलोंग्स टू एक्स इन अ प्रोडक्ट वाई एक्स जे ईक्वल टू सी जे दू एक्सल बेस्ट अप्रोक्सीमेशन पर वाई ईक्वल टू एक्स प्लस के वण के टू एक्सेट्रा के वण एक्स वण प्लस के टू प्लस एक्सेट्रा प्लस के एम एक्सएम आे वण के टू एक्सेट्रा के एम ई तक्वेशनि यूनिक सोल्यूशन आमुक प्रूफिले नोक इवे नरते कई दिवस कई एम डिफाइन ई एलमेंट नमुक इवे नोकी के वण के टू एक्सेट्रा के एमि कोएफिशिएंट्स इन प्रोडक्ट एक्स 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 वण इन प्रोडक्ट एक्स टू एक्स वण एक्सेट्रा इन प्रोडक्ट एक्सएम एक्स वण एक्सेट्रा इन प्रोडक्ट एक्सएम एक्स वण एक्सएम एक्सेट्रा इन प्रोडक्ट एक्सएम एक्सएम इत नाम पर इनवेर्टब इन लीनियर्ली इंडिपेंडेंट इट हास् ए यूनिक सोल्यूशन नाम कई दिवस पर ओके नमुक बी पार्टी प्रूफिले नोक द नॉन होमोजीनियस इक्वेशन अब जनरल नमुक तंदर नॉर्मल इक्वेशन और इक्वेशन नाम इन प्रोडक्ट एक्स वण एक्स जे के वण प्लस एक्सेट्रा प्लस इन प्रोडक्ट एक्सएम एक्स जे के एम ईक्वल टू सी जे माइनस इन प्रोडक्ट एक्स एक्स जे जे ईक्वल टू 1, 2, 3 अप टू एम अब जे वण को ना आदे इक्वेश इक्वेश फस्ट टू को सकूम एक्सेट्रा एम को लास्ट वण कॉफ एम लीनियर इक्वेशन इन एम अणस हास् यूनिक सोल्यूशन के वण के टू एक्सेट्रा के एम इत ना कई दिवस कई दिवस ना कैट्रिक्स एम अब इनवेर्टबा ना सिंस इट्स कोएफिशिएंट मैट्रिक्स एम इज इनवेर्टबल Let y equal to x1 plus k1, x1 plus k2, x2 plus etc, km, xm. Nammal inna product y x j consider cheyunu. Okay. Appo inna product y nam y nammal ippo ezhuthittundallo. Y is nammal ippothe step il ezhuthi inna product x plus k1, x1 plus k2, x2 plus etc, km, xm aanu. अब नाम आ इन प्रोडक्ट वाई एक्स जेड प्लेस वै प्लेस आ वै एक्स वै अब सब्स्टिट्यूटू दम इन एक्स जे ओके अब नमक स्प्लिट इन प्रोडक्ट एक्स एक्स जे प्लस के वण इंटू इन प्रोडक्ट एक्स वण एक्स जे प्लस एक्सेट्रा सी के टू इंटू इन प्रोडक्ट एक्स टू एक्स जे प्लस एक्सेट्रा प्लस के एम इंटू एक्सएम इन प्रोडक्ट एक्सएम एक्स जे अब फस्ट एलमेंट इन प्रोडक्ट एक्स एक्स जे ओके अशेम एला एलमेंट नमक नम्बर जे इक्वेशन फस्ट नामेट दैट वण ईक्वल टू सी जे माइनस इन प्रोडक्ट एक्स एक्स जे अब इवे लेफ्ट सैड सैड नोकिया
സോറി ഇന്നർ പ്രോഡക്റ്റ് വൈ എക്സ് ജെ ഈക്വൽ ടു ഇന്നർ പ്രോഡക്റ്റ് എക്സ് എക്സ് ജെ പ്ലസ് സി ജെ മൈനസ് ഇന്നർ പ്രോഡക്റ്റ് എക്സ് എക്സ് ജെ. അപ്പോൾ ഇന്നർ പ്രോഡക്റ്റ് എക്സ് എക്സ് ജെ ക്യാൻസൽ ആയി പോയിട്ട് ബാക്കി വൈ ഈക്വൽ ടു ഇന്നർ പ്രോഡക്റ്റ് സോറി വൈ അല്ല ഇന്നർ പ്രോഡക്റ്റ് വൈ എക്സ് ജെ ഈക്വൽ ടു സി ജെ എന്ന് നമുക്ക് കിട്ടും. ഫോർ ഈച്ച് ജെ ഈക്വൽ ടു വൺ ടു ത്രീ അപ് ടു എം, അതാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. നമുക്ക് അറിയാം വൈ ഈക്വൽ ടു ദിസ് വൺ ദെൻ ഇറ്റ് ഇസ് ഫോളോസ് ദാറ്റ് ഇന്നർ പ്രോഡക്റ്റ് വൈ എക്സ് ജെ ഈക്വൽ ടു സി ജെ ഫോർ ജെ ഈക്വൽ ടു വൺ ടു ത്രീ അപ് ടു എം. അപ്പം ഇന്നർ പ്രോഡക്റ്റ് വൈ എക്സ് ജെ ഈക്വൽ ടു സി ജെ ആയതുകൊണ്ട് നമുക്ക് പറയാം വൈ ബിലോങ്സ് ടു ഇ, കാരണം ഇയുടെ ഡെഫിനേഷൻ അനുസരിച്ച് അങ്ങനെയാണ്. ഓക്കെ, ഇനി നമുക്കിവിടെ പ്രൂവ് ചെയ്യേണ്ടത് വൈ ഈസ് ദ ബെസ്റ്റ് അപ്രോക്സിമേഷൻ ഫ്രം ഇ ടു എക്സ് എന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിനു വേണ്ടി നമ്മൾ സീറോ ഈസ് ദ ബെസ്റ്റ് അപ്രോക്സിമേഷൻ ഫ്രം ഇ മൈനസ് വൈ ടു എക്സ് മൈനസ് വൈ എന്ന് കാണിച്ചാൽ മതി. ഓക്കെ, നമുക്കാണ് വൈ ആണ് ബെസ്റ്റ് അപ്രോക്സിമേഷൻ എന്ന് കാണിക്കണം. അതിനു വേണ്ടി ഞാൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ വൈ മൈനസ് വൈ ദാറ്റ് ഇസ് സീറോ. അപ്പോൾ ഇ മൈനസ് വൈ എക്സ് മൈനസ് വൈ. ഓക്കെ, അപ്പോൾ സീറോ ഇസ് ദ ബെസ്റ്റ് അപ്രോക്സിമേഷൻ ഫ്രം ഇ മൈനസ് വൈ ടു എക്സ് മൈനസ് വൈ. അപ്പം ഇ മൈനസ് വൈ, ഈ വൈ എന്ന് പറയുന്ന എലമെൻ്റ് ഈയിലുണ്ടെന്ന് നമ്മളിപ്പോൾ പറഞ്ഞു, കാരണം ഇന്നർ പ്രോഡക്റ്റ് വൈ എക്സ് ജെ ഈക്വൽ ടു സി ജെ ആണ്. സോ വൈ ബിലോങ്സ് ടു ഇ ആണ്. അപ്പം ഇ മൈനസ് വൈ എന്ന് പറയുന്ന ആൾ ഇ തന്നെയുണ്ട്. ഇ മൈനസ് വൈ ഈസ് ദ സബ് സ്പേസ് ഓഫ് എക്സ്, ദാറ്റ് ഇംപ്ലൈസ് എക്സ് മൈനസ് വൈ ഈസ് പെർപെൻഡിക്കുലർ ടു ഇ മൈനസ് വൈ. ഓക്കെ, ഫോർ ഇസഡ് ബിലോങ്സ് ടു ഇ വി ഹാവ് ഇന്നർ പ്രോഡക്റ്റ് ഇസഡ് മൈനസ് വൈ എക്സ് മൈനസ് വൈ ഈക്വൽ ടു. അപ്പം ഇവിടുത്തെ ഫസ്റ്റ് ഇസഡ് മൈനസ് വൈ അതേപോലെ തന്നെ എഴുതി, ദെൻ സെക്കൻഡ് എക്സ് മൈനസ് വൈ. ആ എക്സ് മൈനസ് വൈ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വൈക്കകത്ത് എക്സ് പ്ലസ് കെ വൺ വൈ വൺ അങ്ങനെയായിരുന്നു. അപ്പം സോറി കെ വൺ എക്സ് വൺ പ്ലസ് കെ ടു എക്സ് ടു പ്ലസ് എക്സെട്ര കെ എം എക്സ് എം ആണ്. അപ്പോൾ അത് ഫസ്റ്റ് ടേം നമുക്ക് ക്യാൻസലായി പോകും. അപ്പോൾ ബാക്കി നമുക്ക് മൈനസ് കെ വൺ എക്സ് വൺ മൈനസ് കെ ടു എക്സ് ടു എക്സെട്ര മൈനസ് കെ എം എക്സ് എം എന്ന് വരും. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇനി നമുക്ക് വീണ്ടും ഇന്നർ പ്രോഡക്റ്റിനെ സ്പ്ലിറ്റ് ചെയ്യാം. അതിൽ സെക്കൻഡ് ടേമിനാണ് നമുക്ക് കോൺസ്റ്റൻ്റ് എല്ലാം പുറത്ത് കിടക്കുന്നത്, അതുകൊണ്ട് അതിനെ പുറത്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ കോൺജുഗേറ്റ് വരും. സോ ദാറ്റ് വൺ ഈക്വൽ ടു മൈനസ് കെ വൺ ബാർ ഇൻ ടു ഇന്നർ പ്രോഡക്റ്റ് ഇസഡ് മൈനസ് വൈ എക്സ് വൺ മൈനസ് കെ ടു ബാർ ഇന്നർ പ്രോഡക്റ്റ് ഇസഡ് മൈനസ് വൈ എക്സ് ടു എക്സെട്ര മൈനസ് കെ എൻ ബാർ ഇന്നർ പ്രോഡക്റ്റ് ഇസഡ് മൈനസ് വൈ എക്സ് എം. ഓക്കെ, ഇത് നമ്മൾ നേരത്തെ കണ്ടതാണ്. ഇസഡ് ഇന്നർ പ്രോഡക്റ്റ് ഇസഡ് മൈനസ് വൈ എക്സ് വൺ ഇസ് സി വൺ മൈനസ് വൺ, അത് സീറോ ആയിട്ട് മാറും. ദെൻ അങ്ങനെ ഓരോന്നും സീറോ ആയിട്ട് മാറും. അതായത് ബ്രാക്കറ്റിലെല്ലാം സി എം മൈനസ് വൺ, സി എം മൈനസ് സി എം തന്നെ വരും. അങ്ങനെ ബ്രാക്കറ്റെല്ലാം സീറോ ആയിട്ട് മാറും. സോ ദിസ് വൺ ഈക്വൽ ടു സീറോ. സോ നമുക്കപ്പം ഇവിടെ നിന്ന് പറയാം ഇസഡ് മൈനസ് വൈ ഈസ് പെർപെൻഡിക്കുലർ ടു എക്സ് മൈനസ് വൈ. ഓക്കെ, അപ്പം ഇസഡ് എന്ന് പറയുന്നത് ആർബിട്രറി പോയിൻ്റ് ഇൻ ഇ ആണ്. സോ നേരത്തെ നമ്മൾ പറഞ്ഞ എക്സ് മൈനസ് വൈ ഈസ് പെർപെൻഡിക്കുലർ ടു ഇ മൈനസ് വൈ എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് എക്സ് മൈനസ് വൈ ഈസ് പെർപെൻഡിക്കുലർ ടു ഇ മൈനസ് വൈ ആയതുകൊണ്ട് നമുക്ക് ഇപ്പോൾ പറയാം വൈ ഈസ് ദ യുണീക്ക് ബെസ്റ്റ് അപ്രോക്സിമേഷൻ ഫ്രം ഇ ടു എക്സ്. ഓക്കെ, നമുക്കറിയാം ബെസ്റ്റ് അപ്രോക്സിമേഷൻ ആണെങ്കിൽ ദാറ്റ് വൺ ഈസ് പെർപെൻഡിക്കുലർ ടു ആണ്. അപ്പോൾ നമുക്കിവിടെ നമുക്ക് വൈ ഈസ് ദ ബെസ്റ്റ് അപ്രോക്സിമേഷൻ ടു ഇ ടു എക്സ് നമുക്ക് കിട്ടി. കാരണം നമ്മളവിടെ പ്രൂവ് ചെയ്തത് എക്സ് മൈനസ് വൈ ഈസ് പെർപെൻഡിക്കുലർ ടു ഇ മൈനസ് വൈ എന്നാണ്. അന്നേരം നമുക്കവിടെ സീറോ ആണ് ഇസ് ദ ബെസ്റ്റ് അപ്രോക്സിമേഷൻ കിട്ടിയത്. നമുക്ക് വേണ്ടത് ഇ ടു എക്സ് ആണ്. സോ ഇവിടെ നിന്ന് നമുക്ക് പറയാം വൈ ഈസ് ദ ബെസ്റ്റ് അപ്രോക്സിമേഷൻ ഫ്രം ഇ ടു എക്സ്. ഇനി നമുക്ക് പ്രൂവ് ചെയ്യാവുന്നത് ഡിസ്റ്റ് ബിറ്റ്വീൻ എക്സ് എക്സ് ആൻഡ് ഇ ആണ്. അപ്പോൾ ഡിസ്റ്റ് എക്സ് ഇ സ്ക്വയർ ഈക്വൽ ടു നമുക്കറിയാം ഡിസ്റ്റ് എക്സ് മൈനസ് വൈ ഇ മൈനസ് വൈ സ്ക്വയർ ദാറ്റ് വൺ ഈക്വൽ ടു ഇന്നർ പ്രോഡക്റ്റ് എക്സ് മൈനസ് വൈ എക്സ് മൈനസ് വൈ മൈനസ് സീറോ. ഓക്കെ, ദാറ്റ് വൺ ഈക്വൽ ടു ഇന്നർ പ്രോഡക്റ്റ് എക്സ് മൈനസ് വൈ എക്സ് മൈനസ് വൈ ഈക്വൽ ടു നോം എക്സ് മൈനസ് വൈ സ്ക്വയർ. വൈക്ക് പകരം നേരത്തെ നമ്മൾ കൊടുത്തിരുന്ന വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അപ്പോൾ അവിടെ എക്സ് എക്സ് ക്യാൻസലായി പോകും. ദെൻ ബാക്കി നമുക്ക് നോം
minus k1 x1 minus k2 etc minus km xm enna varum then minus namukku porthu edukkan pattum then minus ne porthu edukkumbo namukku ariyam modulus aanu square undu appo namukku adu positive aayittu maarum allengu thanne namukku adine that one equal to norm k1 x1 plus k2 x2 plus etc plus km xm enna ezhuthan pattum okay.